ഉർവശിയും പാർവതിയും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഉള്ളൊഴുക്ക് ഇന്നിപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. കൂടത്തായ് കൂട്ടക്കൊല വിഷയമായ കറിയൻ സൈനൻ ഡോക്യുമെന്ററിലൂടെയും ശ്രദ്ധേയനായ സംവിധായകൻ ക്രിസ്റ്റോ ടോമി സിനിമാ യാത്ര ഏഷ്യാനെറ്റ് ന്യൂസുമായി പങ്കുവയ്ക്കുന്നു. അതിലേക്ക് നിരൂപക പ്രശംസയും പുരസ്കാരങ്ങളും ആവോളം നേടിയ രണ്ടു മൂന്ന് കൃതികൾക്ക് ശേഷം ക്രിസ്റ്റോ ടോമി ഫീച്ചർ ഫിലിം രംഗത്തേക്ക് ചുവടെടുത്തു വയ്ക്കുകയാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ സമ്പൂർണ്ണ ഫീച്ചർ ഫിലിം തിയേറ്ററിൽ എത്തുകയാണ്. ക്രിസ്റ്റോ, ഇപ്പൊ മനസ്സിൽ തോന്നുന്നത് എന്താണ്? സന്തോഷമുണ്ട്. ഇപ്പം ഒരുപാട് സമയമെടുത്ത് ചെയ്തൊരു ഫിലിമാണിത്. എടുത്തോട്ട് മൗണ്ട് ചെയ്യാനും ഫൈനലി സ്റ്റേജിലേക്ക് എത്താനൊക്കെ ഒരുപാട് സമയമെടുത്തു. അപ്പം അതിന്റെ ഒരു സന്തോഷമുണ്ട്, ഫൈനലി അത് തിയേറ്ററിലേക്ക് എത്തുവാണെന്നുള്ളതിൽ. ഇതിന് തൊട്ട് മുമ്പേ ഇപ്പം ക്രിസ്റ്റോയുടെ പേര് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്, ഇപ്പൊ രണ്ട് നാഷണൽ അവാർഡ് കിട്ടി, ചെറിയ കാര്യമില്ല. പക്ഷെ തൊട്ടടുത്തപ്പോ ചർച്ച ചെയ്ത് ഊഹിക്കാമല്ലോ കറിയൻ സൈനായിട്ട് കാരണമാണ്. അപ്പൊ അത് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഡോക്യുമെന്ററി ആണെങ്കിൽ പോലും അതിനകത്തൊരു ചലഞ്ചും ഉണ്ട്. ഇതിൽ എല്ലാം എല്ലാവർക്കും അറിയാം, പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. അത് ഒരു ഡോക്യുമെന്ററി രൂപത്തിലേക്ക് മാറ്റുമ്പോൾ എന്ത് ചലഞ്ചായിട്ട് എന്തായിരുന്നു ചലഞ്ച് ക്രിസ്റ്റോയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്? കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സാധനം കാണുന്നവർക്ക് എൻഗേജിങ് ആക്കണല്ലോ. എനിക്ക് ആ ഡോക്യുമെന്ററി ചെയ്യുമ്പോൾ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു. ഒന്ന്, ഓഫ് കോഴ്സ് ആ സ്റ്റോറി ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് മീഡിയ ഫ്രണ്ട്സ് ഉണ്ടായ ഒരു കേസാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കും ഒരു വീണ്ടും ഒരു ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് സംസാരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ അവര് നമ്മളെ ട്രസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളുമായിട്ട് ഞാനുമായിട്ട് ഇടപെട്ടപ്പം ആ റിലേഷൻഷിപ്പ് ബിൽഡായപ്പോ അവർക്ക് ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ടാണ് അവര് അതിലേക്ക് വരുന്നത്. അപ്പൊ നമുക്കും അവരോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഈ ഡോക്യുമെന്ററി അവരെയും ഒരു തരത്തിലും മോശം രീതിയിൽ അഫക്ട് ചെയ്യരുത്. അത് എല്ലാവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച് ഡോക്യുമെന്ററികളിൽ എപ്പോഴും എഡിറ്റിംഗ് ആയിരിക്കും ഏറ്റവും വലിയ ചലഞ്ച്. അപ്പൊ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയം കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു, എഡിറ്റിംഗ് സമയം. അത് ഒരു 18 വർഷം നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. കന്യകയിൽ നിന്നും കന്യക കാമുകി രണ്ട് നാഷണൽ അവാർഡ് കിട്ടി, അവിടെ നിന്ന് ഇപ്പോഴാണ് ഫീച്ചർ ഫിലിമിലേക്ക് എത്തുന്നത്. ഈ ഗ്യാപ്പ് മനഃപൂർവ്വം എടുത്തതാണോ, സംഭവിച്ചു പോയതാണോ? അല്ല, 2016 ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് തിരിച്ചെത്തുന്നത്. അതിന് അപ്പം ഞാൻ ഇത് എഴുതാൻ തുടങ്ങിയായിരുന്നു. പിന്നെ അത് മൗണ്ട് ചെയ്യാൻ കുറെ സമയമെടുത്തു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കും കോവിഡ് വന്നു. അപ്പം അത് വീണ്ടും ഓൺലൈൻ, പിന്നെ കോവിഡ് തീരുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ കറിയൻ സൈനായിട്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു എനിക്ക് ഏറ്റവും എത്രയും പെട്ടെന്ന് ഈ സിനിമ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ എനിക്ക് അതിന്റേതായ ഒരു സമയമെടുത്തു. അടുത്ത പ്രോജക്റ്റ് എന്താ, എന്തെങ്കിലും ആലോചിച്ചു തുടങ്ങിയോ? ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ, ഒന്നും കമ്മിറ്റഡ് ആയിട്ടില്ല. ഒരു ഹിന്ദിയിൽ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ സംസാരം നടക്കുന്നു. ഹിന്ദിയിലാണോ? ഓൾ ദി ബെസ്റ്റ്. താങ്ക്സ്. താങ്ക് യു.